മശിഹായുടെ സ്നേഹം എല്ലാവരിലും വസിക്കട്ടെ. വചനകിരണത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ആനന്ദം എന്ന വാക്കിൻ്റെ അർത്ഥം ചിന്തിച്ചിട്ടുണ്ടോ? സുഖത്തോടോ സന്തോഷത്തോടോ അതിന് ബന്ധമില്ല തന്നെ. സുഖം ഇന്ദ്രിയങ്ങളുമായി ബന്ധപ്പെട്ട കാര്യമാണ്, സന്തോഷം സാഹചര്യങ്ങളുമായും. രണ്ടും റിലേറ്റീവാണ്, ആപേക്ഷികമാണ്. സാഹചര്യങ്ങളാണ് അവയെ നിയന്ത്രിക്കുന്നത്. പുറത്തുള്ള കാരണങ്ങൾക്ക് നിയന്ത്രിക്കാനാവാത്ത അനുഭൂതിയാണ് ആനന്ദം. അത് ഒരാളുടെ ഉള്ളിൽ നിന്ന് ഉറവെടുക്കുന്നതാണ്. ക്രിസ്തു ഇപ്രകാരം ഓർമ്മിപ്പിക്കുന്നുണ്ട്, ഈ ആനന്ദമാണ് ആരും നിങ്ങളിൽ നിന്ന് കവർന്നെടുക്കുകയില്ലെന്ന് പറഞ്ഞത്. ആരാണ് ആത്മീയ മനുഷ്യരെന്ന് ചോദിച്ചാൽ, ഈ ആനന്ദത്തിൻ്റെ ഉറവയിലേക്ക് ജീവിതത്തെ തിരിച്ചുവിട്ടിട്ടുള്ള മനുഷ്യരാണ് ആത്മീയ മനുഷ്യർ. ഹബക്കൂക്കിൽ ഒരു വചനമുണ്ട്, അത്തിമരങ്ങൾ പൂക്കുന്നില്ലെങ്കിലും, മുന്തിരിയിൽ ഫലങ്ങളില്ലെങ്കിലും, ഒലിവ് മരത്തിൽ കായ്കളില്ലാതായാലും, വയലുകളിൽ ധാന്യം വിളയുന്നില്ലെങ്കിലും, ആട്ടിൻകൂട്ടം ആലയിൽ അറ്റുപോയാലും, കന്നുകാലികൾ തൊഴുത്തിലില്ലാതായാലും, ഞാൻ കർത്താവിൽ ആനന്ദിക്കും. ഓർത്ത് സന്തോഷിക്കുവാൻ ഒരു കാരണവുമില്ലാതെ വെറുതെ ദൈവത്തെ ഓർത്ത് മാത്രം ആനന്ദിക്കുവാൻ കഴിയുന്നവർ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളിലൊന്നായിട്ടാണ് ആനന്ദത്തെ നാം പഠിക്കുന്നത്. ആത്മാവിൻ്റെ അഭിഷേകം ഉണ്ടാകുമ്പോൾ ഒരാൾക്കുണ്ടാകുന്ന നിർവൃത്തി കൂടിയാണ്. മറിയാമിൻ്റെ ആനന്ദത്തിൻ്റെ ഗീതം നോക്കുക. എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ഹൃദയം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. എവിടെ നിന്നുകൊണ്ടാണ് മറിയം ഇത് പാടുന്നത് എന്ന് നാം ഓർക്കണം. ആഹ്ലാദിക്കുവാൻ ഒരു കാരണവുമില്ലാത്ത ഒരു പെൺകുട്ടിയായിരുന്നു അപ്പോൾ അവൾ. അതിനേക്കാൾ ഉപരി കരയുവാൻ വേണ്ടി ഒട്ടനവധി കാരണങ്ങളും. അവിവാഹിതയായ ഗർഭിണി, ആ ഒറ്റ കാരണം കൊണ്ട് തന്നെ നാളെ കല്ലെറിഞ്ഞു കൊല്ലപ്പെട്ടേക്കാം. മരണത്തിൻ്റെ നേഴിൽ നിന്നുകൊണ്ട് ഇങ്ങനെയൊരു ആനന്ദഗീതം ആലപിക്കുവാൻ അവളെ പ്രചോദിപ്പിക്കുന്നത് അവളിൽ നിറഞ്ഞു നിൽക്കുന്ന ദൈവകൃപയല്ലാതെ മറ്റെന്താണ്? ആത്മീയ മനുഷ്യർ ദൈവം തന്നെ അവർക്ക് ആനന്ദിപ്പിക്കുന്ന ലഹരിയായി മാറുന്നവർ. എത്ര നെഗറ്റീവായ അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും ഒരാൾക്ക് ഉള്ളിൽ അനുഭവിക്കാൻ കഴിയുന്ന ആനന്ദമാണ് പരിപൂർണ ആനന്ദം. ക്രിസ്തുവിൻ്റെ സമാധാനം നിങ്ങളോടുകൂടെ. ലോകംഒരു ശാശ്വതമല്ലെന്ന് സ്നേഹം നിറഞ്ഞു ചൊല്ലിയിട്ടുണ്ട്. സ്വലോക നാട്ടുകാർക്കിക്ഷീതിയിൽ പല കഷ്ട സങ്കടങ്ങൾ വന്നിടുന്നു. ആനന്ദമുണ്ടെനിക്കാനന്ദമുണ്ടെനിക്കേശു മഹാ